ഹായ് കൂട്ടുകാരെ, ഞാൻ എലിസബത്ത്. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അന്ന് ഞാൻ മിക്സി വാങ്ങിച്ചെന്ന് പറഞ്ഞില്ലേ, ആ മിക്സിയുടെ ഗുണഗണങ്ങളൊക്കെ നിങ്ങളെ കൂടെ ഒന്ന് അറിയിക്കാനാണ് ഇന്നത്തെ വീഡിയോ. ഇത് പലർക്കും ആഗ്രഹം കാണത്തില്ലേ, നമ്മൾ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴത്തേ ഇതൊരു ഡെമോ വീഡിയോ ആണ് കേട്ടോ. അപ്പം കൂടുതൽ എൻ്റെ കൂട്ടുകാർക്ക് ഇത് വാങ്ങണം തോന്നുവാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് കാണിക്കുന്നത് കേട്ടോ. ഇത് പ്രീതിയുടെ സോഡിയാക് മിക്സിയാണ്. സോഡിയാക്കിൽ തന്നെ 3 വെറൈറ്റി ഉണ്ട്. അതിൽ കുറഞ്ഞ വിലയിലാണ് ഇത്. ഏറ്റവും ആദ്യം ഉള്ള മിക്സിയാണ് ഇത് എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്നാണ് മറ്റ് എന്താ സോഡിയാക് 2.0, സോഡിയാക് കോസ്മോ എന്നൊക്കെ പറഞ്ഞ് അടുത്ത ലെവലൊക്കെ ഉണ്ട്. അപ്പം അതൊന്നും ഇല്ലാത്ത സാധാരണ ഒരു മിക്സിയാണ്, പക്ഷെ ഒരുപാട് ഉപയോഗമുള്ള മിക്സിയാണ്. മോട്ടോർ യൂണിറ്റ് നോക്കുകയാണെങ്കിൽ ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. ലൈറ്റ് ഉണ്ട്, ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഈ ലൈറ്റ് ഓവർലോഡൊക്കെ ആകുമ്പോൾ അത് റെഡ് കളർ ആവുമെന്നാണ് അവർ പറയുന്നത്. ഇതുവരെ ശരിക്കും ഉപയോഗിച്ച് തുടങ്ങിയില്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഇതിൻ്റെ ജാറുകളെന്ന് പറയുമ്പോഴത്തേക്ക് സാധാരണ മിക്സിയിൽ കുഞ്ഞ് ജാറ്, ഇത് ചട്നിയൊക്കെ അരയ്ക്കുന്ന സാധാരണ ജാറുണ്ടല്ലോ, പൊടിക്കുകയും ചെയ്യാം. എല്ലാം വെറ്റ് ആൻഡ് ഡ്രൈ ജാർസ് ആണ് കേട്ടോ. ഇത് മീഡിയം സൈസ്, ഇത് 1 ലിറ്ററിൻ്റെ, ഇത് 1.5 ലിറ്ററിൻ്റെ ജാറ്. അപ്പം ജ്യൂസൊക്കെ അടിക്കാനും ഒക്കെ ഈ ജാറും കൊള്ളാം. ഇതങ്ങ് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുത്ത് നമുക്ക് 2 ജാറും കൂടെ ഉണ്ട്. ഒന്ന് ജ്യൂസ് ജാറും ഒന്ന് മാസ്റ്റർ ജാറും ഉണ്ട്, ഫുഡ് പ്രോസസ്സർ. അപ്പം നമുക്ക് ആദ്യം ഫുഡ് പ്രോസസ്സർ എന്തൊക്കെ ചെയ്യുന്നത് നോക്കാം കേട്ടോ. അതിൻ്റെ ഉപയോഗമൊക്കെ നോക്കാം. ഇതങ്ങ് മാറ്റി. ഈ മാസ്റ്റർ ജാറിൻ്റെ അടിയിലായിട്ട് ഇങ്ങനെ ഗിയർ ബോട്ടം ഉണ്ട്. ഇതെന്തിനാന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞു തന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ സ്പീഡിനെല്ലാം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ് ഈ ഗിയർ ബോട്ടം യൂസ് ചെയ്യുന്നത്. അപ്പം ഫുഡ് പ്രോസസ്സർ യൂസ് ചെയ്യാൻ നേരം നമ്മൾ ഗിയർ ബോട്ടം വെച്ചിട്ട് ആദ്യം നമുക്ക് സ്ലൈസ് ചെയ്യാം. ഇതിൻ്റെയൊക്കെ ബ്ലേഡ് ഉണ്ടല്ലോ, അടുത്തൂടെ പോയാൽ മുറിയും കേട്ടോ. ഞാൻ കഴുകിയതായത്, ഒന്ന് കഴുകിയതേ ഉള്ളൂ. ഭയങ്കര ബ്ലേഡാണ്. സൂക്ഷിച്ച് വേണം, ഹാൻഡിൽ വിത്ത് കെയർ. എന്നിട്ട് നമുക്കിത് ലിഡ് വെച്ച് അടച്ച് ഇത് മെഷറിംഗ് കപ്പാണ് കേട്ടോ ഇതിനൊക്കെ യൂസ് ചെയ്യുന്നത്. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇത് ക്യാബേജ് ഒന്നും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ സാധാരണ ഇത് ഇട്ട് കാണിക്കുന്നത് കേട്ടോ. തോരൻ പരുവമായി വന്നു. നമ്മൾ എത്ര നേരം കൊത്തിയരിയണം അല്ലേ? അതൊക്കെ ഇനിയും മിനിറ്റുകൾക്കകം. പക്ഷേ എപ്പോഴും നമ്മൾ ഇതെടുക്കുന്നതിന് മുമ്പ് ഇതിനെ സൂക്ഷിച്ച് മാറ്റിയെടുക്കാം. മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ ഇതെടുക്കാൻ. ഇത് നോക്കി, അടുത്ത് നോക്കി, എത്ര പൊടിയായിട്ട് കുഞ്ഞു തോരത്തിനുള്ളെല്ലാം അരിഞ്ഞു വരും. ഇനി തോരത്തിന് അരിയണമെങ്കിൽ ഇതിലോട്ട് ഇട്ടാൽ മതി. ഈ ബ്ലേഡ് കപ്ലറിലേക്ക് ഇതിങ്ങനെ വെക്കണം. അപ്പം ഇനിയുമുള്ളത് 2 ഇങ്ങനത്തെ കണ്ടോ, നമ്മൾ ഗ്രേറ്റ് ചെയ്യുന്ന പോലത്തെ ഒരെണ്ണമുണ്ട്. അതല്ലാതെ സ്ലൈസ് ചെയ്യാനുള്ള ഒരു ബ്ലേഡും ഉണ്ട്. ഇതൊക്കെ ഭയങ്കര അരം പോലെ. അത് ഒന്ന് ഇതിലും മുറിഞ്ഞു. അത് പക്ഷേ ചെറിയ മുറിവായിട്ട് മൂടി വെച്ചില്ല. ഇത് വലിയ മുറിവായി പോയി കേട്ടോ. അപ്പം ഇതെങ്ങനെയാന്ന് പറഞ്ഞാൽ ആദ്യം ഇതെടുക്കാം നമുക്ക്. ഇതെങ്ങനെയാന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ലോക്ക് ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനൊരു സാധനമുണ്ട്. അതിലോട്ട് ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യണം. തീർന്നു. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് വയ്ക്കാം. ഇതിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇനി നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ ഈ മെഷറിംഗ് കപ്പാണ് അതിൻ്റെ അടപ്പ് പോലെ വയ്ക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഓണാക്കണം.
ഞാൻ ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഗ്രേറ്റ് ചെയ്ത് വന്നു. ഇത് നമുക്ക് ക്യാരറ്റ് ഇല്ല ഇവിടെ, അതുകൊണ്ടാണ് ക്യാരറ്റ്, ഓണിയൻ ഒക്കെ നമുക്ക് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്ലൈസ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് കാണാം. ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ സൂക്ഷിച്ചാണ് ഇത്. എന്നിട്ട് ഇതും അതുപോലെ വെക്കുക. ഓണിയൻ സ്ലൈസ് ചെയ്യുന്ന കാണിക്കാം. ഇങ്ങനെ വെച്ചിട്ട് എന്നിട്ട് എന്തെടുക്കും അല്ലേ, നമ്മൾ മറ്റത് ഇങ്ങനെ ഇരുന്ന് അരിഞ്ഞ് ഇരിക്കണം. എപ്പോഴും ഈ ബ്ലേഡ് അങ്ങ് നമ്മൾ മാറ്റിയിരിക്കണം കേട്ടോ. ഉള്ളിയല്ലേ കണ്ണ് ഇങ്ങനെ നീർ കണ്ടേ, ഇതുപോലെ കണ്ടില്ലേ. നമുക്ക് ചിക്കനൊക്കെ വഴറ്റാനും സാലഡിന് ഒക്കെ ഇത് ഇങ്ങനെ ഇടാം. ഇനി നമുക്ക് ജ്യൂസ് അടിക്കാം. ലെമൺ ജ്യൂസ്, ഓറഞ്ച് ജ്യൂസൊക്കെ പിഴിയുന്നത് എങ്ങനെയാണെന്ന് കാണാം. ഇതിങ്ങനെ വയ്ക്കുക. വെച്ചിട്ട് അതിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ നമ്മുടെ സാധാരണ നാരങ്ങ മാനുവലായിട്ട് ചെയ്യുന്നതില്ലേ, അതുപോലത്തെയാണ്. ഒരു കപ്പുണ്ട്, അതിലോട്ട് നമ്മൾ ഇങ്ങനെ അത് ഇങ്ങനെ എടുക്കാം. ഈ ഗ്ലാസ്സിലേക്ക് നമുക്കിതിങ്ങനെ ഒഴിക്കാം. ആകെ ഒരു ഓറഞ്ചിൻ്റെ ജ്യൂസ് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. ഇങ്ങനെ കിട്ടി. ഇനി നമുക്ക് ഇതുകൊണ്ട് ആട്ട കുഴയ്ക്കാം. എന്നിട്ട് ഈ ബ്ലേഡ് ഉണ്ടല്ലോ, അരമൊന്നും ഇല്ലാത്ത ബ്ലേഡാണേ, അത് ഇതിങ്ങനെ റൗണ്ട് മേളി വരുന്ന പോലെ ഒന്ന് ഇടാം. എന്നിട്ട് ഇതിങ്ങനെ നമ്മൾ വെക്കത്തില്ലേ, ഈ അളവ് ഗ്ലാസ്സാണ് ഇത്, കപ്പാണ്. അപ്പം ആ ഒരു കപ്പ് മാവാണ് ഇത്. അതിൻ്റെ അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട് ഈ ഒരു കപ്പ് എടുക്കുമ്പോൾ എത്ര വെള്ളം ഒഴിക്കണം എന്നുള്ളത് ഇതിലവർ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനുള്ള വെള്ളമാണ് ഇത്. എന്നിട്ട് നമുക്ക് കുറച്ച് മാവിടാം. കുറച്ച് ഉപ്പിടാം. എന്നിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്തിട്ട് നമുക്ക് ഈ മാവൊന്ന്, ഉപ്പിട്ട മാവല്ലേ, അപ്പം ഉപ്പും മാവും കൂടെ ഒന്ന് ഇളക്കിയെടുക്കണം. അല്ല വെള്ളം ഒഴിച്ചിട്ടാണെങ്കിൽ ആ മാവിൻ്റെ എവിടെയെങ്കിലും പോയി ഉപ്പിരിക്കും, അതുകൊണ്ടാണ്. ഇങ്ങനെ ആക്കിയതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിക്കാം. ഞാൻ ഇച്ചിരി സ്പീഡ് കൂടിപ്പോയോ? ഒരുപാട് കാര്യങ്ങൾ ഇന്നിടാനുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം ഏകദേശം വൈകുന്നേരമായി. ഇന്ന് പകല് കുറച്ച് ധൃതിയുള്ള ദിവസമായിരുന്നു, അതുകൊണ്ടാണ് ഇച്ചിരി സ്പീഡ് കൂടിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ആച്ചു ഇപ്പം പറഞ്ഞു അമ്മ ഒത്തിരി സ്പീഡൊന്നും. ചപ്പാത്തി മാവും റെഡി ആയിട്ടുണ്ട്. സാധാരണ ഞാൻ ചപ്പാത്തി കുഴയ്ക്കാൻ മടിയുള്ള ഒരാളാണ് കേട്ടോ. ഇനിയും പതുക്കെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കണം. അങ്ങനെ അപ്പം ഫുഡ് പ്രോസസ്സിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അതുകൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കിയെന്നൊന്ന് കാണിച്ചു തരാം. ചപ്പാത്തി മാവ് ഉണ്ടാക്കി ഇതുകൊണ്ട്, പിന്നെ തോരത്തിന് അരിയുന്ന പോലെ കൊത്തി അരിഞ്ഞു, പിന്നെ സ്ലൈസ് ചെയ്തു. ഇങ്ങനെ നമുക്ക് സാലഡിനും അല്ലെങ്കിൽ ഇറച്ചി ഒക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് കറികൾക്കൊക്കെ
ഇങ്ങനെ ഒന്ന് അരിഞ്ഞാൽ, ഇത് രണ്ടായിട്ട് മുറിച്ചിട്ട് അരിഞ്ഞാൽ ഈ വട്ടത്തിലല്ലാതെ കുഞ്ഞായിട്ട് അരിഞ്ഞു കിട്ടും. മിക്കവാറും ഞാൻ ഏത്തക്ക ചിപ്സ് ഉണ്ടാക്കും. അപ്പം അതിനും എനിക്ക് നല്ലതാണ്. ഒരേപോലെ മെലിഞ്ഞ് പെട്ടെന്ന് അരിഞ്ഞു കിട്ടും. പിന്നെ ഇത് പൊട്ടറ്റയാണ് കേട്ടോ. ഇത്രയും ചെയ്തു വന്നപ്പോഴത്തേക്ക് അത് കളറ് പോയി. അതാണ്. ഇത് നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഒരു ഓറഞ്ചിൻ്റെ ജ്യൂസാണ് കേട്ടോ. അങ്ങനെ കൂടുതൽ ഓറഞ്ച് ഇട്ടാൽ ആരെങ്കിലും ഗസ്റ്റൊക്കെ വന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. നമ്മൾ ജ്യൂസർ എന്ന് പറയും. അവർ പറയുന്നത് 3-in-1 ഇൻസ്റ്റാ ഫ്രഷ് ജാർ. അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ, ആദ്യം നമുക്ക് ഇതിൻ്റെ ബോട്ടം ലോക്കും അൺലോക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും ജ്യൂസറിൻ്റെ ബോട്ടമാണ്. ഇതിങ്ങനെ ലോക്കും അൺലോക്കും ഒക്കെ ഉണ്ട്. നമുക്ക് ഊരി മാറ്റാവുന്നതാണ് കേട്ടോ. അത് അടുത്ത ഒരു ബ്ലേഡ് ഇടുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം ഇതാണ് ശരിക്കും ജ്യൂസറിൻ്റെ ബോട്ടം. എന്നിട്ട് നമ്മൾ ഈ ഒരു ഫിൽറ്റർ ഇങ്ങനെ വയ്ക്കും, അതിൻ്റെ അകത്തോട്ട് വയ്ക്കും. എന്നിട്ട് ഇതിങ്ങനെ വയ്ക്കും. ഇതിന് ക്ലോസ് ചെയ്യുന്നതാണ്, ഇതൊരു വാൽവ് ക്ലോസ് ചെയ്യുന്നതാണ് ഇത് കേട്ടോ. ആ വാൽവ് അങ്ങ് ഊരി മാറ്റാം. നല്ല ബലം വേണം കേട്ടോ. അങ്ങനെ എന്നിട്ട് നമുക്ക് ഇത് ഫിക്സ് ചെയ്യാം. ഇത് നമുക്ക് മുന്തിരിങ്ങ, ഇങ്ങനത്തെ ഓറഞ്ച് ഒക്കെ ഇടാം. ഒട്ടും വെള്ളം ഇല്ലാതെ നമുക്ക് ജ്യൂസ് അടിച്ചെടുക്കാം. തുറന്ന് നോക്കാം കേട്ടോ. അതാണ്ട് കുറച്ചെന്തോന്നോ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് ദാണ്ട് ജ്യൂസും ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഫ്രഷ് ജ്യൂസ്, ഒട്ടും വെള്ളമില്ലാത്ത ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ലോക്കുണ്ട്. ലോക്ക് മാറ്റുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ഊരി വരും. ഈ ഊരി വരുമ്പം ഇത് മാറ്റിയിട്ട് നമുക്ക് സാദാ മിക്സിയുടെ ജ്യൂസർ ബ്ലേഡ് ഉണ്ടല്ലോ, അതിടാം. ജ്യൂസർ ബ്ലേഡ് ഇട്ടിട്ട് അത് നമുക്ക് ഇതിലോട്ട് ഫിക്സ് ചെയ്യാം. ഇത് മാറ്റിയില്ലേ, ഈ ഒരു ഇത് മാറ്റിയിട്ടാണ് നമ്മൾ ജ്യൂസിൻ്റെ സാദാ മിക്സി പോലെ ആക്കിയത്. അപ്പം നമുക്ക് ശരിക്കും മിൽക്ക് ഷേക്ക് അടിക്കാം, ഷാർജ ഷേക്ക് അടിക്കാം, എല്ലാം ഇതിൽ അടിക്കാം. എന്നിട്ട് ആ സമയം നമ്മൾ ഈ ഒരു വാൽവ് ഒന്ന് അടച്ചു വെച്ചേക്കണം. അടച്ചു വെച്ചിട്ട് വേണം നമ്മൾ ഈ ഫ്ലാറ്റായിട്ടുള്ള ലിഡ് വെച്ച് അടച്ച് നമുക്ക് ഷാർജ ഷേക്കും മിൽക്ക് ഷേക്കും ഒക്കെ അടിക്കാൻ ഇത് നല്ലതാണ് കേട്ടോ. അത് ഇനി ഞാൻ എൻ്റെ ഓരോ വീഡിയോയിലൊക്കെ പതുക്കെ അത് കാണിക്കാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഉപയോഗം. 3-in-1 എന്ന് പറയുന്ന ഇതിപ്പം രണ്ടാമത്തെ ഉപയോഗം. മൂന്നാമത്തെ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഫിൽറ്റർ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാം കേട്ടോ. തേങ്ങാപ്പാൽ അടിക്കാം. എന്നിട്ട് അത് ഇതുവഴി ഇതിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഊരാം കേട്ടോ. ഫിൽറ്റർ ഇട്ട് കഴിഞ്ഞാൽ ഇതങ്ങ് ഊരും. ഇതൊക്കെയാണ് ഇതിൻ്റെ ഉപയോഗം. ഇച്ചിരി സ്പീഡ് കൂടിയെങ്കിൽ എന്നോട് ക്ഷമിക്കുക. കാരണം വൈകുന്നേരമായി, ഇന്ന് എന്നെ വീഡിയോ ഇടണം എന്നുള്ള ഇതുണ്ടല്ലോ, അതിനു വേണ്ടിയാണ്. ഇന്ന് പകലെല്ലാം വേറെ രീതിയിൽ ബിസി ആയിപ്പോയി കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയത് വീഡിയോ എടുക്കാൻ. ചിലർക്കൊക്കെ കാണുമല്ലോ, ഇതുപോലെയൊക്കെ കണ്ടു കഴിയുമ്പോഴേ നമുക്ക് വാങ്ങിക്കണം എന്നൊരു തോന്നൽ വരത്തുള്ളൂ അല്ലേ. ഞാനും ഇത് കണ്ടു കഴിഞ്ഞിട്ടാണ് എനിക്ക് വാങ്ങിക്കണം തോന്നിയത്. എൻ്റെ വീഡിയോക്കൊക്കെ കൊള്ളാം, പിന്നെ എനിക്ക് ഈ കുക്കിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ, അപ്പം സമയം കളയാതെ പെട്ടെന്ന് കുക്ക് ചെയ്യാം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഇത് വാങ്ങിച്ചത് കേട്ടോ. അപ്പം എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യണേ.
പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ ബൈ ബൈ.